ഹലോ, എല്ലാവർക്കും ലിവർപൂൾ ട്രാവലറിലേക്ക് ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം. എൻ്റെ പേര് ബിജു. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നാട്ടിലെ ഇപ്പോൾ കൊറോണ കൂടിക്കൂടി വരികയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങളുടെ ഇവിടുത്തെ കൊറോണയും കുറഞ്ഞു വന്നു. ഇപ്പം ഒരുമാതിരി നോർമലായിക്കൊണ്ടേയിരിക്കുന്നു. അത് കാരണം നിങ്ങളുടെ മുമ്പിൽ പല വ്ളോഗുമായിട്ട് വരാൻ ഇപ്പോൾ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു സഫാരി പാർക്കാണ്. അതായത് 1971 ഈ സഫാരി പാർക്ക് ഇവിടെ നിർമ്മിച്ചത്. ഏകദേശം 550 ഏക്കർ സ്ഥലത്താണ് ഈ സഫാരി പാർക്ക് ഇവർ നിർമ്മിച്ചിരിക്കുന്നതും. അടിപൊളി ഒരു സ്ഥലമാണ്. ഏകദേശം 5.5-6 മൈലാണ് ഇത് ചുറ്റിക്കറങ്ങി കാണാനായിട്ട് സാധിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇപ്പോൾ സഫാരി പാർക്കിനകത്തോട്ട് പോകാം. അതിനു മുമ്പായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം സഫാരി പാർക്കിൽ പോകുമ്പോൾ നമ്മൾ എപ്പോഴും കാറിലാണ്, നമ്മുടെ വാഹനത്തിലാണ് പോകുമ്പോൾ ഇപ്പോൾ കയറുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും അറിയാം, പക്ഷേ ഞാൻ ഒന്നുകൂടെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ആ കാര്യം കാറിൻ്റെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും സഫാരി പാർക്കിൽ കയറുമ്പോൾ നമ്മുടെ വണ്ടി സെൻട്രൽ ലോക്ക് ഇട്ടിരിക്കണം. അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് ഇട്ടാൽ തന്നെ നമുക്ക് ചില വാഹനങ്ങൾ അകത്ത് നിന്ന് തുറക്കാൻ സാധിക്കും. അപ്പം ചിൽഡ്രൻസ് പുറയിലിരിക്കുകയാണെങ്കിൽ ചൈൽഡ് ലോക്ക് ഇടാനും നമ്മൾ മറക്കരുത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സഫാരി പാർക്ക് പോകുമ്പോൾ ഓപ്പൺ സ്പേസ് ആണ്. അത് കാരണം ലയൺസ്, ടൈഗേഴ്സിൻ്റെ ഒക്കെ അടുത്ത് ചെല്ലുമ്പോൾ അത് ഓപ്പൺ സ്പേസാണ്. പലയിടത്തും പല ഡേഞ്ചർ സംഭവിച്ചിട്ടുണ്ട്. അത് ഞാൻ പല പ്രാവശ്യം വായിച്ചു. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നതെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ഇപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ എൻ്റെ വണ്ടിയാണ്. ഇത് നമ്മൾ സഫാരി പാർക്ക് ചെല്ലുന്നുണ്ട്. എന്താ സംഭവിക്കുന്നതെന്ന്, ടൈഗേഴ്സ് ഇത് കടിച്ച് വലിക്കാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ഇത് വലിച്ചു കഴിഞ്ഞാൽ വലിച്ചിട്ട് എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് അവർ വലിച്ച് തുറക്കും. അടുത്തിരിക്കുന്ന ആളിനെ ഇതിനകത്തുനിന്ന് വലിച്ചിറക്കി കൊണ്ടുപോകുന്നതാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മസ്റ്റായിട്ട് സെൻട്രൽ ലോക്ക് ഇടാൻ മറക്കരുത്. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ചൈൽഡ് ലോക്കും ഇടാനായിട്ട് നമ്മൾ മറക്കാതിരിക്കുക. അതാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നല്ല സഫാരി പാർക്കിനകത്തോട്ട് കയറി നല്ല പല മൃഗങ്ങളുണ്ട്. പല രാജ്യത്തു നിന്ന പല മൃഗങ്ങളുണ്ട്. അതിനെല്ലാം നമുക്ക് ആവോളം കാണാൻ സാധിക്കുന്നിടത്തോളം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പരിശ്രമിക്കാം. ഓക്കെ. ഇനി മുതൽ നമുക്ക് നല്ല ലോകത്തിലെ എല്ലാ രാജ്യത്തു നിന്നുള്ള മൃഗങ്ങൾ ഈ സഫാരി പാർക്ക് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. ഇത് 2ാം ലോക മഹായുദ്ധ കാലത്ത് ഈ സഫാരി പാർക്ക് ബ്രിട്ടന്റെ RAF, അതായത് റോയൽ എയർഫോഴ്സിന്റെ ഒരു എയർ ബേസ് ആയിട്ട് ഇത് ഉപയോഗിച്ചിരുന്നു. ഈ സഫാരി പാർക്ക് പല സ്പോർട്സ് ഈവൻറ്റും നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 2012 ഒളിമ്പിക്സിലെ ടോർച്ച് റിലേ ഇവിടെയാണ് നടത്തിയത്. ഈ കാണുന്നതാണ് ഈസ്റ്റ് ഏഷ്യയിലുള്ള ഒരു തരം ക്യാമലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഈസ്റ്റ് ഏഷ്യയിലുള്ള ഒരു തരം ക്യാമലാണിത്. 2 സീബ്ര നിൽക്കുന്നുണ്ടോ. പ്രകൃതി ഭംഗി കണ്ടില്ലേ?
ഇവിടെ നിന്ന് നോക്കിയാലുള്ള പ്രകൃതി ഭംഗി. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം സൗത്ത് ഏഷ്യൻ മൃഗങ്ങളെ കാണാം. സൗത്ത് ഏഷ്യയിൽ മാത്രം കാണുന്ന ഓരോ സ്ഥലത്തെ മൃഗങ്ങളാണ്. ഇപ്പോൾ ഇത് സൗത്ത് ഏഷ്യയിൽ കാണുന്ന ഒരു തരം മാനുകളാണിത്. നിങ്ങൾ കാറുകൾ നിരനിരയായിട്ട് പോകുന്നതുണ്ടോ? ഒരു വല്ലാത്തൊരു സംഭവമാണിത്. റൈനോയെ കണ്ടോ? റൈനോ ഓടുന്നത്. അത് വൈൽഡ് ബീച്ചിൻ്റെ കൂടാണ് റൈനോ നിൽക്കുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് നിൽക്കുക. ഇവിടെ കണ്ടില്ല നമ്മുടെ ഒരു കാട്ടുകോഴി പോലെ കേട്ടോ. അടിപൊളി കലമാൻ നിൽക്കുന്ന കേട്ടോ. എന്തുണ്ടെന്ന് നോക്കിക്കേ. ഇതാണ് ഒരു ഓസ്ട്രിച്ച് കണ്ട്, ഒട്ടകപ്പക്ഷി. ഒട്ടകപ്പക്ഷിയാണ് ഇത്. രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്തെ ഉണ്ട് ഇപ്പുറത്തെ ഉണ്ടെണ്ണം. അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. അതിൻ്റെ അപ്പുറത്ത് രണ്ട് കലമാനുകൾ നിൽപ്പുണ്ട്. നല്ല പ്രകൃതി ഭംഗിയാണ് ഇതിനകത്ത്. ഇതൊരു കാര്യമുണ്ട് കേട്ടോ, UK-ലെ തന്നെ ലോങ്ങസ്റ്റ് ഡ്രൈവ് ത്രൂ സഫാരി പാർക്കായി കാണുന്നത്. പിന്നെ അതുമല്ല, അത് ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞതിൻ്റെ തൊട്ട് 5 to 6 മൈൽസ് ലോങ്ങസ്റ്റ് സഫാരി പാർക്കായത്. ഓക്കെ, ഇത് നമ്മുടെ നാട്ടിലെ കച്ചിയും കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു ഇവിടെ കുറേ പശുക്കൾ അപ്പുറത്ത് നിൽപ്പുണ്ട്. അതിനെ ഫീഡ് ചെയ്യാനുള്ള കച്ചികളാണ് തോന്നിയത്. ഇതാണ് ആഫ്രിക്കൻ റൈനോയാണ് ഈ കാണുന്നത്. എന്നാ വലുപ്പമാണെന്ന് നോക്കി ഈ സംഭവത്തിന്. എന്നാ വലുപ്പമാണെന്ന് നോക്കി. അത് 3 ഉണ്ട് അവിടെ കണ്ടോ. എനിക്കിവിടെയും കാണാം. അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് അമേരിക്കൻ കാടുകളിൽ കാണുന്ന ഫോറസ്റ്റ് ബഫല്ലയാണത്. ഉണ്ടോ, റെനോയൊക്കെ ഉണ്ടോ? ഇത് ആഫ്രിക്കയിൽ മാത്രം കാണുന്ന സംഭവമാണിത്. ഇവിടെ 2 വേറെ ഉണ്ട് അല്ലേ. ഇനി നമ്മൾ അടുത്തൊരു സെക്ഷനിലോട്ട് പോവാണ്. ഓരോ സെക്ഷൻ വരുമ്പോഴും ഇങ്ങനെ ഗേറ്റിൽ അത് തിരിച്ചിട്ടിട്ടുണ്ട് ഓരോ സെക്ഷനിലോട്ട് പോകാനായിട്ട്. അതിൽ കുറച്ച് ലേക്കുകളത്
ഈ ഇതിനൊക്കെ വെള്ളം കുടിക്കാനുള്ള സ്ഥലമാണെന്നാണ് തോന്നുന്നത്. അങ്ങക്കേലെ കുറേ മാനുകൾ നിൽക്കുന്നുണ്ടോ, കാണാമല്ലോ അല്ലേ? ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞതുപോലെ നമുക്ക് ഇതിന് കാറിന് വെളിയിലിറങ്ങാൻ നമുക്ക് പെർമിഷൻ ഇല്ല. കാറിന് വെളിയിലിറങ്ങിയാൽ നമുക്ക് അറിയാമല്ലോ, വന്യമൃഗങ്ങളാണ്, എന്തും നമുക്ക് സംഭവിക്കാം. എപ്പോഴും കെയർഫുൾ ആയിരിക്കണം. ഡോർ തുറക്കരുത്. ഒരു കാരണവശാലും എന്ത് കണ്ടാലും നമ്മൾ ഡോർ തുറക്കാൻ പാടില്ല. ഇത് എന്ത് മൃഗമാണെന്നറിയില്ല. ഇതിന് ഇംഗ്ലീഷിൽ ക്യാങ് എന്നാണ് പറയുന്നത്. ശരിയാണോ എനിക്കറിയത്തില്ല, ഞാൻ പ്രൊനൗൺസ് ചെയ്തിരിക്കുന്നത്. എനിവേ ക്യാങ്. ഇതിന് ആൻറ്റിലോപ്പ് എന്ന് പറയും. പക്ഷേ മലയാളം എന്തോ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ പറയണേ, കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഇതിൻ്റെ മലയാളം, ആൻറ്റിലോപ്പിൻ്റെ മലയാളം. നമുക്ക് ഇവിടെ കുറച്ച് വിൽഡർ ബീസ്റ്റിനെ കാണാം. അതിന് കഴിക്കാനുള്ളത് അതാണ്ട് ഈ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടോ. ഈ സാധനം അതിന് കഴിക്കാനുള്ളതാണ്. ഡേഞ്ചർ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ആദിമ മനുഷ്യനെ കാണാനായിട്ടാണ്. അതായത് ബബൂൺസ്, കുരങ്ങന്മാരെ കാണാനായിട്ടാണ് പോകുന്നത്. ഭയങ്കര ഡേഞ്ചറായി സംഭവം. അവർ കാറിനകത്ത് കാറിൻ്റെ മേളിൽ വന്നിട്ട് നമ്മുടെ കാറിനകത്ത് ഫുഡും എല്ലാം കണ്ട അതുങ്ങൾ കയറി വന്ന് വിൻഡോ സൈഡ് മിറർ തല്ലി ഓടിക്കുകയും പിടിക്കുകയും എല്ലാം ചെയ്യും. ഭയങ്കര ഡേഞ്ചറാണ്. നിങ്ങൾ ആ ഓറഞ്ച് വാൻ്റെ മേളിൽ കണ്ടോ 2 ബബൂൺസ് ഇരിക്കുന്നത് കണ്ടോ? ഭയങ്കര ഡേഞ്ചറായി സംഭവം. നമ്മുടെ കാറ് കംപ്ലീറ്റ് നശിപ്പിച്ച് കളയും. നമ്മളതുകൊണ്ട് ഫുഡും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് വരുമ്പോൾ അവർക്ക് കാണത്തക്കവണ്ണം നമ്മൾ ഫുഡും കാര്യങ്ങളും ഒന്നും ഇതിനകത്ത് വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സംഭവം, നമ്മുടെ കാറിൽ നിന്ന് പിന്നെ പാറത്തില്ല. നിങ്ങൾക്ക് അങ്ങോട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാം, പിന്നെ കാറിൻ്റെ സൈഡിലും മിററിലും വൈപ്പറും എല്ലാം വലിച്ച് പറിച്ച് ചിലപ്പോൾ ചില സമയത്ത് പണ്ട് ഞാൻ ഇതുവഴി വന്നപ്പോൾ ഉണ്ട് നമ്മുടെ വീൽ ക്യാപ്പ് വരെ വലിച്ചെടുത്തു ഇവന്മാർ. കണ്ടായിരിക്കുന്നേ. ഇത് നമ്മുടെ നാട്ടിൽ എനിക്കൊന്ന് കാട്ടുകോഴി പോലെ തേനമാണെന്ന് തോന്നി സംഭവം. ഇപ്പം കണ്ട ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, ചാടാൻ ചാൻസ് ഉണ്ട് ഇങ്ങോട്ട്. ക്ലോസ്. ഇപ്പം എൻ്റെ സൈഡ് ഇത് കണ്ടോ, ഇപ്പം എൻ്റെ സൈഡിൽ വന്നു. അമ്മമാർ കണ്ടില്ല, മേളിൽ കയറി ഇരിപ്പുണ്ട് ഈ 2 വണ്ടിയുടെ. അവൻ വണ്ടി എടുത്തു, എന്നാലും താഴെ വീഴത്തില്ല. അതൊന്നും ചെയ്യാത്തിടത്തോളം കാലം അമ്മമാർ വൈപ്പറെല്ലാം ഇട്ട് നോക്കുന്നു. കണ്ടോ, വൈപ്പറെല്ലാം ഇട്ട് നോക്കുന്നു അതിനെ ഒന്ന് ഓടിച്ചു കളയാം. പക്ഷേ പോകുന്നില്ല. കണ്ടോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളുടെ കാറെ കയറിയ കണ്ടത്. ഇതേ വെള്ളം കുടിക്കാനേ അതിന് വേണ്ട, വെള്ളം കുടിക്കാനേ അതിനായിട്ടും കണ്ട. ഇതാണ് ഇവന്മാരുടെ പരിപാടി. ഇവന്മാരെ നശിപ്പിച്ച് കളയും. മേളിൽ കയറിപ്പോയി.
Come on. Papa, Daddy gone backwards. കണ്ടോ വരുന്നുണ്ടോ സംഭവം? കണ്ടോ മരത്തേലല്ല നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? കണ്ടോ മരത്തേലെല്ലാം ഇരിപ്പുണ്ട് സംഭവം. ഇത് ബബൂൺസിൻ്റെ മാത്രം ഏരിയ ആണ്. ഇതിന് ഓരോ സ്ഥലമായിട്ട് ഇങ്ങനെ തിരിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് പിന്നെ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സപ്പ് ആകത്തില്ല. അതുകൊണ്ട് പ്രശ്നം ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സപ്പ് ആവും. കൊച്ചു കുഞ്ഞുങ്ങളുണ്ട് അവിടെ ഉണ്ട്. അതുകൊണ്ട് മരത്തേക്ക് കയറുന്നുണ്ട്. കണ്ട ഒരു ബേബീനെ ഇപ്പം ജനിച്ചാണോ എന്നൊരു സംശയം. കണ്ട ബേബീനെ പൊക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരമ്മയും കുഞ്ഞിനെയും കണ്ടോ? ഒരമ്മയും കുഞ്ഞും. എനിക്കൊന്ന് മേ ബി 1 വീക്ക് വല്ലതും ആയി കാണത്തുള്ളായിരിക്കും ഈ സംഭവം. ഇതാണ് നമ്മുടെ കുരങ്ങന്മാരുടെ വീടാത്. നമ്മുടെ നാട്ടിലൊരു ഒരു ബംഗ്ലാവ് പോലൊക്കെ ഇരിക്കുന്നു സംഭവം. വിശാലമായിട്ടാണ് അവന്മാർ താമസിക്കുന്നത്. കണ്ടോ? ചിലപ്പം 5 ബെഡ്റൂം എൻസ്യൂട്ടും ഒക്കെ കാണുമായിരിക്കും ഇതിനകത്ത്. എന്തോ വലിയ വീടാന്ന് നോക്കി. മനുഷ്യർക്ക് പോലും ഇല്ല ഇത്രയും വലിയ വീട്. നമ്മൾ അവിടെ വെച്ച് കണ്ട ആ വാനാണ് സ്റ്റിൽ. ആ വാനയിൽ ഇവന്മാർ കണ്ടോ വലിച്ചിളക്കുന്നുണ്ടോ? ഓരോന്ന് സൈഡിലത്തെ ഓരോ സാധനങ്ങൾ വലിച്ചിളക്കും. ഇവന്മാർ കളിക്കുന്ന സ്ഥലമാണ് ഇതെല്ലാം. കണ്ടോ? ഇഷ്ടം പോലും ആനകളെ കാണാം. കണ്ടോ? ഇത് ബൈസൺ. കണ്ടോ? ഒരു ബൈസൺ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുന്നതുണ്ടോ? സംഭവം എന്നാ വലിപ്പമാണെന്നറിയാം. മൈ ഗോഡ്, റോഡ് ക്രോസ് ചെയ്യത്തില്ല. അവൻ നമ്മളെ ഇങ്ങനെ പിടിച്ച് നിർത്തിയിരിക്കുക. അടുത്തത് കണ്ടോ? റോഡിൻ്റെ നടുക്ക് നിൽക്കുക. അവന്മാർ മാറത്തില്ല. സ്ട്രൈക്കാന്ന് തോന്നുന്നു. ഇവന്മാരെല്ലാം ഓറഞ്ച് വാനിന് ടാർഗറ്റ് ചെയ്തിരിക്കുക. നോക്കി. ഇത്രയും ക്ലോസ് ആയിട്ട് വളരെ അടുത്ത്. ഇന്ന് ഇച്ചിരി ടെമ്പറേച്ചർ ഇച്ചിരി ചൂടാണ്. ഇത് കാരണം ഇവന്മാരെല്ലാം വന്ന് ചൂട് സഹിക്കാൻ വയ്യാതെ മരത്തിൻ്റെ അടിയിൽ തണലത്ത് വന്ന് ഇങ്ങനെ വിശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. ഇച്ചിരി ടെമ്പറേച്ചർ കൂടുതലാണ് ഇന്നിവിടെ. നാട്ടിലെ അപേക്ഷിച്ച് നോക്കണ്ട കേട്ടോ. 16 ഡിഗ്രി 17 ഡിഗ്രിയേ ഉള്ളൂ. നാട്ടിലെ അപേക്ഷിച്ച് നോക്കണ്ട. 16 ഡിഗ്രി. ഇന്ന് നല്ല ചൂടുണ്ട് ഇവിടെ. ഇതാണ് മൂസ് എന്ന് പറയുന്ന സംഭവം.
കണ്ടല്ലോ. ഇപ്പം നമ്മൾ ലയണിൻ്റെ ഇതിനകത്തോട്ട് പോകാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ബോർഡ് കണ്ടോ. ഇപ്പം നമ്മൾ സിംഹത്തിൻ്റെ അടുത്തോട്ട് കയറാൻ തുടങ്ങാം. കണ്ടോ, ഇതാണ് ഗേറ്റ്. ഇവിടെ പ്രത്യേകം ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഡേഞ്ചർ ഉണ്ടെങ്കിൽ ഹോൺ അടിക്കാൻ. അപ്പോൾ അവർ അസിസ്റ്റൻ്റ് വന്ന് വരും. നമുക്ക് ചെറിയ ഒരു ഡേഞ്ചർ സ്ഥലമാണ്. കാണാമോ സിംഹം പോകുന്നത് കണ്ടോ. ഇത് കേജല്ല കേട്ടോ, ഇവിടെ കേജല്ല. ഇത് നമുക്ക് അത് പുറത്ത് വരുവേ നമ്മുടെ അടുത്തൊക്കെ വരുന്ന. പക്ഷേ ഇപ്പോൾ സംഭവം അവിടെ മേളിൽ കിടക്കുക കണ്ടോ. ഇവന്മാർക്ക് ചൂടായ കാരണം ഇവന്മാരെല്ലാം തണുത്ത് ഈ മരത്തിൻ്റെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ഇവന്മാർ വിശ്രമിക്കാൻ വന്നിരിക്കുക. ആ വണ്ടിയാണ് ഇതിൻ്റെ സെക്യൂരിറ്റിയാണ് കിടക്കുന്നത്. എന്തെങ്കിലും നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവന്മാർ ഇതിനകത്ത് തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ ലയണും ടൈഗേഴ്സും ഒക്കെ ഉള്ള സ്ഥലത്ത് ഇവന്മാരെപ്പോഴും ഇതിനകത്തുണ്ട്. അവന്മാരെ കണ്ടോ, ഒരെണ്ണം പോകുന്ന കണ്ടോ. എന്നാ വലിപ്പമാണെന്ന് നോക്കി. കണ്ടോ, ഒരെണ്ണം പതുങ്ങി കിടക്കുന്ന കണ്ടോ. നമുക്ക് കുടിക്കാനുള്ള വെള്ളം കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് പതുങ്ങി കിടക്കുക. അതുങ്ങൾക്ക് ഫീഡ് കിട്ടി കണ്ടില്ലേ, വലിച്ചു പറിക്കുന്ന കണ്ടില്ലേ. അതാണ് ഈ കാറുകൾ അങ്ങോട്ട് മൂവ് ചെയ്യുന്നില്ല. ഏകദേശം 45 minutes ആയി ഞങ്ങൾ ഈ ക്യൂവിൽ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി. കാണാമല്ലോ ഈ കാറുകൾ കണ്ടോ. 45 minutes ആയി ഞങ്ങളിവിടെ ക്യൂവിൽ കിടക്കുക. അവിടെ ഫീഡിങ് ടൈമാണ് കണ്ടോ. കാണാമല്ലോ അല്ലേ. അതുകൊണ്ട് ഈ കാറുകളൊന്നും മൂവ് ചെയ്യുന്നില്ല. ബാക്കിയുള്ളവർക്ക് കാണാനും പറ്റുന്നില്ല. എന്തോ ചെയ്യാൻ, വലിച്ചു പറിക്കുന്നതാണ്. വാവ്. ഈ ഫീഡിങ് ടൈം ആകുമ്പം അവിടുന്ന് ഒരാൾ വന്ന് അവിടെ ഡോറ് തുറക്കും. ആ ഡോറ് തുറന്നു കഴിയുമ്പം ഇവരെല്ലാം കൂടെ വെളിയിൽ നിന്ന് ഈ കേജിനകത്ത് വരും. കേജിനകത്ത് വന്നിട്ട് കേജിനകത്ത് വെച്ചാണ് ഇവർക്ക് ഫുഡ് കൊടുക്കത്തുള്ളൂ. വെളിയിൽ വെച്ച് ഫുഡ് കൊടുക്കത്തില്ല. അതാണ് കേജിൽ കൊണ്ടുവന്നിട്ടാണ് ഇതിനെ ഫുഡ് കൊടുക്കുന്നത്. മറ്റന്മാർ രണ്ടുപേരെ ഒരാളിവിടെ കിടപ്പുണ്ട്. ഫുഡൊക്കെ അടിച്ചിട്ട് പുള്ളി ഫിറ്റായെന്നാണ് തോന്നുന്നത്. എന്തെങ്കിലും ഉണ്ടോ കയ്യിലേതുകൊണ്ട് ഇരിപ്പുണ്ട്, കഴിച്ചുകൊണ്ടിരിക്കുക കണ്ടോ. മറ്റന്മാർ സ്റ്റിൽ അവിടെ കഴിപ്പാണ്. ഏതോ ഒരു മൃഗത്തെയാണ് അവന്മാർക്ക് കഴിക്കാൻ കൊടുത്തിരിക്കുന്നത് കണ്ടോ. അവന്മാരുടെ കാല് കണ്ടോ അവിടെ കാണാൻ, സ്റ്റില്ല് കണ്ടോ. ഏതോ ഒരു മൃഗത്തെ അവന്മാർക്ക് കഴിക്കാൻ കൊടുത്തിരിക്കുന്നത്. ഒരു മിനിറ്റാ. ഇതാണ് ടൈഗർ കേജായത്. വലയ്ക്കുന്ന കേട്ടോ. Wait.
സംഭവം ഇതാണ്, കണ്ടോ? കുറച്ച് ഡോങ്കികളാണ് തോന്നുന്നത്. അതെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ പലതരത്തിലുള്ള പല കൺട്രീസിലുള്ള മൃഗങ്ങളെല്ലാം നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എപ്പോഴും പറയുന്നതിലോട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. കഴിഞ്ഞ വീഡിയോ ഇട്ട പിന്നെ പലരും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ എനിക്ക് ഒത്തിരി മോട്ടിവേഷൻ തന്നു. അത് കാരണം അടുത്ത വീഡിയോകളെല്ലാം എടുക്കാൻ ഇനിയും സഹായിക്കണം. നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടാണ് എല്ലാത്തിനും ആവശ്യമുള്ളത്. നിങ്ങൾ ദയവ് ചെയ്ത് ഒന്നുകൂടെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ഇല്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻസുകൾ അറിയിക്കുക. ഇനി ഞാൻ ഏത് രീതിയിൽ എന്ത് ചെയ്യണം എന്നുള്ളത്, നല്ലതാണെങ്കിലും പന്നലാണെങ്കിലും കമൻസുകൾ നിങ്ങൾ ദയവേറി അറിയിക്കുക. അപ്പോൾ അടുത്ത ആഴ്ച അടുത്ത നല്ല ബ്ലോഗുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. അണ്ടിൽ ദെൻ ഐ ആം സൈനിങ് ഓഫ്. ബൈ.